alltech എന്ന മലയാളം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് alltechൽ ഒരു അൺബോക്സിംഗ് ആണ്. നമ്മൾക്ക് അൺബോക്സ് ചെയ്യാൻ പോകുന്നതും അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താൻ പോകുന്നതും TP-Linkന്റെ ഒരു വൈഫൈ ഡോംഗിൾ ആണ്. ഇതാണ് പ്രൊഡക്റ്റ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കമ്പ്യൂട്ടറിൽ നമ്മുടെ PC-യിൽ വയർലെസ് ആയിട്ട് നെറ്റ് സൗകര്യം അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു സാധനമാണിത്. കാണാൻ വളരെ ചെറിയതാണ് എന്ന് വെച്ചാൽ അത്രയും ചെറിയ ഒരു സാധനമാണിത്. ഇത്ര മാത്രമേ ഇതിൻ്റെ വലിപ്പമുള്ളൂ. ഇതുപയോഗിച്ചാണ് നമ്മൾക്ക് നമ്മളുടെ കമ്പ്യൂട്ടറിലേക്ക് നെറ്റ് കണക്ട് ചെയ്യാൻ സഹായിക്കുന്ന സാധനമാണിത്. അപ്പോൾ ഇതിനെ നമുക്ക് അൺബോക്സ് ചെയ്യാം, ഇതിനെക്കുറിച്ച് കൂടുതൽ പരിചയപ്പെടാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുന്ന കാര്യങ്ങൾ. ഇതൊക്കെയാണ്. ഫ്രീക്വൻസി റേഞ്ച് തന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, ഇൻ്റർഫേസ് USB 2.0 ആണ്. വയർലെസ് സ്പീഡ് അപ് ടു 150 MB/s ആണ് ഇവർ പറയുന്നത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മുടെ ഉള്ളത് വിൻഡോസ് 7 ആണ് എൻ്റെ ഇതിലുള്ളത്. ഇപ്പോൾ വിൻഡോസ് 10-ൽ 8.1-ൽ 8-ൽ 7 XP വിസ്ത മാക് OS പല വേർഷൻസിലും പിന്നെ ലിനക്സിലും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു LED സ്റ്റാറ്റസ് ലൈറ്റ് ഇതിലുണ്ട്. ഒരു ഗ്രീൻ കളർ LED ആണുള്ളത്. അത്യാവശ്യം നല്ല ഒരു പെർഫോമൻസ് ഉള്ള ഒരു ഉൽപ്പന്നമാണിത്. TP-Linkന്റെ ഒറിജിനൽ പ്രൊഡക്റ്റ് തന്നെയാണിത്. അതിൽ യാതൊരു സംശയവുമില്ല. 3 വർഷത്തെ വാറണ്ടി തരുന്നുണ്ട് ഇവർ. ബ്രാൻഡ് വാറണ്ടിയാണ്. TP-Link തരുന്നൊരു വാറണ്ടിയാണിത്. 150 MB വയർലെസ് നാനോ USB അഡാപ്റ്ററാണ് ഇതിന് പറയുന്നത്. ഇപ്പോൾ നമ്മൾക്കിതിനെ വൈഫൈ ഡോംഗിൾ എന്ന് പറഞ്ഞ് ഓൺലൈനിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പ്ലഗ് ആൻഡ് പ്ലേ സിസ്റ്റം. ഇതിനകത്ത് കൂടെ ഒരു CD ഉണ്ടാവും. ഇതിൻ്റെ ഡ്രൈവറാണത്. അത് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. അതിൽ തന്നെ ബാക്കിയുള്ള ഓപ്ഷൻസ് പറഞ്ഞു തരും. നിങ്ങൾ കണക്ട് ചെയ്യേണ്ട ഓപ്ഷൻ അതിൽ കാണിച്ചു തരുന്നതാണ്. നമുക്ക് ജസ്റ്റ് 1 ക്ലിക്കിൽ കണക്ട് ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി, ബെൽ ഐക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.